Hello students, appo innathe class like namukku kekkam. P of x equal to r is equal to ncr p raised to r q raised to n minus r. C equal to 0 avuna case adokkeyanu r nu udheshikkunnu to r is equal to 0 aga 1 is ava 2 ava enga venengil ava adine generally nammal r aayittu represent cheyyunu. Ini p endanu? P is the probability of success. P is the probability of success and q is the probability of failure. Where p plus q is equal to 1 allengi namukku endu parayam q is equal to 1 minus p appo ithrayum karyangalana nokkunde pinne n eppozhum finite value aayirikkatto infinite cases nammal idile refer cheyyunnilla okay appo ithrayum karyangalana parayanalle nammal ee formula use cheyidittu oru problemathilekku kadakkam n unbiased coins are tossed simultaneously find the probability of obtaining exactly 6 heads at least 8 heads no head at least 1 head not more than 3 heads at least 4 heads nokkam अब पत् अणबयस्ड कॉइंस टोस टोस अब नम्बे एन आद मनस मैं मनस इन पर एक्साक्टी सिक्स हेड्स कटान्ल चांस अब नाम एक्साक्टी सिक्स हेड्स आर इज ईक्वल टू सिक्स मनसन कॉयन सक्सस फेलियर हेड कल चांस सक्स टेल कल चांस फेलियर अलग अब प्रोबिलिटी ऑफ सक्सेस हेड कल नमुक दैट इज इक्वल टू प्रोबिलिटी इज इक्वल टू एंतु पी पी इज इक्वल टू वन बाय टू നേരത്തെ നമ്മൾ എടുക്കുന്ന രീതിയല്ല നേരത്തെ നമ്മൾ പ്രോബബിലിറ്റി എന്ന ചാപ്റ്ററിൽ വേറൊരു രീതിയിലാണ് നമ്മൾ ചെയ്തത് ഇപ്പോ നമ്മൾ ഒരു ഫോർമുല പ്രോബബിലിറ്റി ലോ ആണ് അപ്ലൈ ചെയ്യുന്നത് ഓക്കേ അപ്പോൾ നേരത്തെത്തെ ചാപ്റ്ററിൽ നമ്മൾ ഇതേ ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും അതുപോലെയല്ല നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് മാത്രം ഓക്കേ അപ്പോൾ അതൊരു ഡിഫറെന്റ് റൂൾ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കുറച്ചും കൂടി വലിയ വലിയ കണക്കുകൾ വരുമ്പോൾ നമുക്ക് ഇതായിരിക്കും കുറച്ചും കൂടി യൂസ്ഫുൾ ആണ് അപ്പോൾ ഒരു കുറച്ചും കൂടി സയന്റിഫിക് വേയിലാണ് പോകുന്നത് मेथडे फोमुले अप्लिकेशन इंपॉर्ट ओके अब प्रोबिलिटी ऑफ सक्सेस वन बाय टू गेटिंग ए हेड अब मोत्तम चांस टू हेड चांस वण दैट इज वन बाय टू फेवरेबल केस बाय टोटल नंबर ऑफ केस वन बाय टू अब पी वन बाय टू आने क्यू एन कंपनी क्यू इज इक्वल टू वन माइनस पी दैट इज वन माइनस वन बाय टू इतना क्रॉस मे 1 into 2, 2. 2 minus 1 by 2. That is equal to 1 by 2. അല്ലെങ്കില് 1 ന്റെ അതിന്ന് അര കുറച്ചുള്ള എത്രയാ? അര അത്രയേ ഉള്ളൂ. കേട്ടോ? ഇനി നമുക്ക് ആ ഫോർമുല ഒന്ന് അപ്ലൈ ചെയ്യാം. Then what is probability of exactly 6 heads? ഒരു എന്താ ചോദിച്ചിരിക്കുന്നത്? What is the probability of getting exactly 6 heads? 6 heads ആണ് കിട്ടേണ്ടത്. 10 കോയിൻസ് ആണ് ടോസ് ചെയ്തിരിക്കുക മൊത്തം എത്ര ട്രയൽസ് ഉണ്ട് 10 ട്രയൽസ് ഉണ്ട് അല്ലേ 10 എണ്ണം ഉണ്ടെങ്കിൽ n ചെറുതാണെന്ന് മനസ്സിലാക്കി ആൻഡ് n ഈസ് ഫൈനൈറ്റ് ഓൾസോ ഇനി ആ 10 എണ്ണത്തിൽ 6 എണ്ണം കിട്ടാനുള്ള ചാൻസ് 6 ഹെഡ്സ് വരാനുള്ള ചാൻസ് എന്ന് പറയുമ്പോൾ ദാറ്റ് ഈസ് 6 എന്നുള്ളത് മനസ്സിലാക്കണം സ്മോൾ r ഓക്കേ പിന്നെ അപ്പോൾ നമുക്ക് 10cr p റേഷ്യോ ആണ് എന്താ p എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ഓഫ് സക്സസ് ആണ് ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ ഹെഡ് കിട്ടാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ കോയിനിന് രണ്ട് ചാൻസസേ ഉള്ളൂ അതിൽ ഹെഡ് കിട്ടാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ 1 ആണ് 1 ഔട്ട് ഓഫ് 2 അല്ലേ 1 ബൈ 2 ഇനി പ്രോബബിലിറ്റി ഓഫ് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ q ദാറ്റ് ഈസ് ഈക്വൽ ടു 1 മൈനസ് 1 ബൈ 2 അപ്പോൾ ഹെഡ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആരെ ടെയിൽ കിട്ടും ടെയിൽ കിട്ടാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ 1 ബൈ 2 ഇനി നമ്മൾ എക്സാക്ട്ലി 6 ഹെഡ് എന്ന് പറയുന്നത് നമ്മൾ മാത്തമാറ്റിക്കൽ ടേംസിലേക്ക് എഴുതുമ്പോൾ എന്തോ p ഓഫ് x ഈക്വൽ ടു റാൻഡം വേരിയബിൾ ആണ് एक्वल टू एक्सी ने चांसेस वरा जीरो हेड्स वरा वन हेड वरा टू हेड वरा थ्री हेड वरा फोर हेड वरा एत्र हेड वे एन नंबर ऑफ केसेस इवड़ा एक्साक्टली सिक्स नमुक इक्वल टू सिक्स ओके इनी एनसीआर एनसीआर एन अत्र मोत्तम ट्रायल्स पत्तान पत्त सी आर वन्ना सिक्स इंटू वन बाय टू रेस टू पी रेस टू अलग नमुक टेन सी या कुछ वैलिए नंबर टेन सी सिक्स
10 minus 6 എടുത്താൽ മതി that is 10c4 ചെയ്താൽ മതി അല്ലെങ്കിൽ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും 10 into 9 into 8 into 7 into 6 into 5 അഞ്ച് എണ്ണം സോറി ആറ് എണ്ണം എഴുതി ആറ് എണ്ണം ഡിവൈഡ് ബൈ 1 into 2 into 3 into 4 into 5 into 6 ഓട്ടോമാറ്റിക്കലി ഇത് രണ്ടും കട്ട് ആയിപ്പോ ഒന്നുകിൽ ഇങ്ങനെ എഴുതാം അല്ലെങ്കിൽ ഷോർട്ട് കട്ടിലേക്ക് മാറ്റ എന്താണ് ഷോർട്ട് കട്ട് 10c6 വലിയ നമ്പർ ആണ് ഇത് 10c6 എന്ന് പറയുമ്പോൾ നമുക്ക് 10c10 minus 6 That is equal to 10c4. 10c4 is equal to 10 in the back of 4, divided by 4. Then, in that way, this is the answer. If you want to do this, you can do 10c6 in the shortcut formula. If you want to do this, you can do it. That's all. Then, 1 by 2 raised to 6. Here, 1 by 2 raised to 10 minus 6 is 4. Okay. That's cut. 2 5s, 3 3s. 4 2s. Cut cut the angle calculator. You can use the value. 21. 210. 210. 210. 210 into 1 by 2 raised to 6. 1 by 2 raised to 4. A raised to n. This formula is not the base. Base is the same. Base is the same. That is the powers. Add Basical same anengil powers thammil add cheyyuka. Okay, angane padichu vachcho. Ee formula onnum padichathonnu ormikkanannilla. Ippam padichekku rendinneyum base same akkanda. Idinte power 6, idinte power 4. Appo half raised to 6 um half raised to 4 aagumbo into aanu naduvil ulladengil namukku half raised to 6 plus 4 ennu cheyyam. Ippo padichu 110 divided by half raised to 10. Okay, half raised to 10. Apa 2 raised to 10 ninga kariyam 2 raised to 10 calculator il edichu nokkiyale kariyam 1024 aanu apa 210 divided by 1024 nanannengil valare cheriya oru point aanu nallo ninga maliya apa kaiyina thavana nammal cheyidittundava ingane onnu alla alle kaiyina chapter il nammal ingane exactly 6 head 10c6 divided by 2 raised to 10 appa nammal probability distribution il binomial distribution engenaanu use cheyendathu padichu Okay, next question is probability of getting at least 8 heads. Now, 10 coins are tossed. That is 8 head chance. 8 heads are at least 8 heads. 8 heads are at least 8 heads. Now, 10 coins are tossed. That is 8 coins are heads. അല്ലെങ്കിൽ അതിൽ കൂടുതൽ എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ അറ്റ്ലീസ്റ്റ് എന്ന് പറയുമ്പോൾ എട്ടെങ്കിലും വേണമെന്നേ ഉള്ളൂ എട്ടിൽ എത്ര കൂടുതലാണ് കുഴപ്പമില്ല അപ്പോൾ എട്ട് ഹെഡ്സ് ആവാം ഒൻപത് ഹെഡ്സ് ആവാം പത്ത് ഹെഡ്സ് ആവാം അപ്പോൾ അതെങ്ങനെ എഴുതാൻ നോക്കാം മാത്തമാറ്റിക്കലി റിപ്രസെൻറ്റ് ചെയ്യുക എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 8 ദാറ്റ് ഈസ് അതായത് എക്സ് 8 ആകാം 8 ൽ കൂടുതലാകാം അല്ലേ അപ്പോൾ 8 എന്ന് പറയുമ്പോൾ പ്രോബിലിറ്റി ഓഫ് എക്സ് ഈക്വൽ ടു 8 അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്ലസ് ഇട്ടിട്ടാ പ്രോബിലിറ്റി ഓഫ് എക്സ് ഈക്വൽ ടു 9 അല്ലെങ്കിൽ probability of x equal to 10 ഈ മൂന്ന് ഓപ്ഷനും വരാം ഒന്നുകിൽ x equal to 8 ആവാം ഒന്നുകിൽ x equal to 9 ആവാം ഒന്നുകിൽ x equal to 10 ആവാം ഈ മൂന്ന് ഓപ്ഷൻസ് ആണ് അതായത് ഇങ്ങനെ എഴുതും probability of x equal to 8 എന്നാൽ ഈ ഫോർമുല ഇട്ട് കൊടുക്കാം മൊത്തം n ഓപ്ഷൻ എന്നാൽ 10 ഓപ്ഷൻ ഉണ്ട് അതിൽ 8 തവണ നോക്കിയാൽ മതി p raised to r എന്നാൽ എത്ര 1 by 2 raised to r എന്നാൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് 8 ആണ് ഫസ്റ്റത്തെ 8 ആണ് അല്ലേ പിന്നെ half raised to q എന്ന് പറയുന്നത് ഹാഫ് ആണ് ഹാഫ് റേസ് ടു n മൈനസ് ആർ എന്ന് പറഞ്ഞാൽ 10 മൈനസ് 8 പ്ലസ് എൻ സി ടു എക്സ് ഈക്വൽ ടു 9 എന്ന് പറയുമ്പോൾ 10 ഐ എൻ ഹാഫ് റേസ് ടു 9 ഹാഫ് റേസ് ടു 10 മൈനസ് 9 അല്ലേ അതേ ഫോർമുല തന്നെ കൊടുക്കുക അടുത്തത് 10c10 അല്ലേ 10c10 x equal to 10 ആണല്ലോ half raised to r 10 half raised to 10 minus 10 ഓക്കെ അപ്പോൾ ഇവിടെ എന്ത് കിട്ടും 10c8 എന്ന് പറഞ്ഞാൽ എത്രയാ അത് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ 10c8 നമ്മൾ ഒരിക്കലും 10c8 ഇതിന് ചെയ്യാൻ നിൽക്കരുത് 10c10 minus 8 that is equal to 10c2 ഓക്കെ 10c2 ഇങ്ങനെ ചെയ്താൽ മതി 10c2 എന്ന് പറഞ്ഞാൽ 10 ബാക്കോട്ടേക്ക് 9 divided by 1 into 2 രണ്ട് തവണ ബാക്കോട്ടേക്ക് രണ്ട് തവണ മുന്നോട്ടേക്ക് ആ നമ്പർ അടക്കാട്ടോ ഞാൻ പറയുന്നത് ഇൻ ടു ഹാഫ് റേസ് ടു 8 അതങ്ങനെ എഴുതി വെക്കുക ഹാഫ് റേസ് ടു
ten minus eight ना ना two आटा okay plus ten c nine ना नलो ten c nine इंगेने apply चाहिए बड़ा apply चाहिए तो ten c nine is equal to ten c ten minus nine नलगा that is ten c one ten c one ना ना अर्थात ना ten by one ले अरे तो ten ना नहीं दिया मधी one by two raised to nine one by two raised to one okay next is ten c ten ten c ten n c n c n ना ना two one वो one one into half raised to ten half raised to zero अंदा ना half raised to zero is one any number raised to zero is one any number raised to zero is one half raised to zero is one okay आधो और एक लेने लिया एक का बॉक्स लाके एक का half raised to zero is equal to one general rule आके तो बोले हम a raised to zero is equal to one अपन इधर बाकी चेंज ना है पकाटे इधर चेंज आला two five times अपन दो इटम नमक वेड़ा 45 इटम half raised to എന്തു വരും half raised to 8 ഉം half raised to 2 ഉം half raised to 8 ഉം half raised to 2 ആവുമ്പോൾ ബേസുകൾ സെയിം ആവുമ്പോൾ എക്സ്പോണൻസ് തമ്മിൽ ആഡ് ചെയ്യുക half raised to 8 ഉം half raised to 2 ആവും 8 plus 2 ചെയ്യുക ഓക്കേ എപ്പോഴും ഓർത്തചാരി ബേസുകൾ സെയിം ആവുമ്പോൾ എക്സ്പോണൻസ് ആഡ് ചെയ്യുക നെക്സ്റ്റ് 10 half raised to 9 ഉം half raised to 1 ഉം അതും ഇതുപോലെ half raised to 9 plus 1 ഓക്കേ 10 ले அடுத்து half raised to 1 into half raised to 10 மாத்திரம் அது എന്തുകൊണ്ടാണ് ബാക്കിയൊക്കെ போய் போன 1 ആണ് 1 into something is that number and that number into 1 half raised to 0 എന്നാ 1 ആണ് again into 1 அப்போ ആ നമ്പറിൽ വരും half raised to 10 ആണ് 45 into half raised to 8 plus 10 that is 8 plus 2 is 10 ले 8 plus 2 is 10 इन अंदर 10 into half raised to 9 plus 1 is 10 plus half raised to 10 अपन निगल तो नोक इवड़ा half raised to 10 is common in both ले इवड़े half raised to 10 इन्दे इधम ये plus plus इट्टे इन्हें नगले separate terms आउट आई plus plus है अपन separate separate आइट मारो हाफ रेस टू टेन इंटू टेन चयद बोर्ड मास रूल प्रकार मल्टिप्लिकेशन कहते अडीशन पाड़ू ई प्लस प्लस कहनी इतर टेम इतर टेम आई ओके वे वे मारू अब ई मूं सेंशन एंत हाफ रेस टू टेन कोम टू बोथ टेन अब पुत उ इवे हाफ रेस टू टेन पुत इवे आाकी 45 उ इवे हाफ रेस्ट टेन पुरेड़ता इवे उ टेन बाकी प्लस हाफ रेस्ट टेन पुरेड़ता इवे बाकी जीरो आो अल वो इवे वण कमेड़क हाफ रेस्ट टेन इंटू 45 यस हाफ रेस्ट टेन इंटू 45 हाफ रेस्ट टेन इंटू 10 हाफ रेस्ट टेन इंटू 10 हाफ रेस्ट टेन इंटू 1 चेदाल मात्रे हाफ रेस्ट टेन किट्टू इवे जीरो एड़ता कुरे पे मिस्टेक वरतान अब हाफ रेस्ट टेन इंटू इवे 45 प्लस 10 55 प्लस 1 56 इन हाफ रेस टू 10 अत्रया 1 रेस टू 10 बाय 2 रेस टू 10 1 रेस टू 10 बाय 2 रेस टू 10 अत्र 1 रेस टू 10 इज 1 इट्सेल्फ ले 2 रेस टू 10 ना 1024 अब नमक ताड़े एंत किट्टुम 1024 किट्टुम मोळ्ळ 1 1 इंटू 56 किट्टुम 1 इंटू 56 इज 56 इट्सेल्फ 56 by 102 24 अंपत् डिवाइड बै 1024 नंबर जीरो वण वालू आई इन वालू कलकुलेटर वे अटीस्ट मनसू अब एक्साक्टली इन नमुक अड़ क्वस्टन प्रोबिलिटी ऑफ गेटिंग नो हेड्स അപ്പോൾ വീണ്ടും നമുക്ക് ആ റൂൾ അപ്ലൈ ചെയ്യണം റൂൾ എന്താണ് p of x equal to r is equal to n cr p raised to r q raised to n minus r ല്ലേ അപ്പോൾ p of x equal to r എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് ഉള്ളത് p of x equal to r ഞാൻ എന്താ കൊടുക്കണ്ടേ നോ ഹെഡ്സ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ സീറോ ഹെഡ്സ് എന്നാണ് അർത്ഥം ല്ലേ നോ ഹെഡ്സ് എന്ന് പറഞ്ഞാൽ സീറോ ഹെഡ്സ് എന്നാണ് അർത്ഥം അപ്പോൾ ഇവിടെ നമ്മൾ അസൈൻ ചെയ്യുന്നു സീറോ കൊടുക്കുന്നു അപ്പോൾ നമ്മൾ ഫോർമുലയിൽ കൊടുക്കുമ്പോൾ എന്താവും एन सी आर पी रेस टू आर क्यू रेस टू एन माइनस आर अल एन ए पत्न पत् ट्रायल्स टेन सी जीरो पी हाफ आईन टोस अब हाफ रेस टू जीरो अड़ा हाफ रेस टू क्यू सक्सेस ऑफ सॉरी हाफ क्यू वन माइनस पी आट
ഹാഫ് അല്ലേ ഹാഫ് റൈസ് ടു എൻ മൈനസ് ആർ എന്ന് പറഞ്ഞാൽ ഇവിടെ പത്തേ മൈനസ് പൂജ്യം പത്തേ മൈനസ് പൂജ്യം അത്ര വരും ടെൻ സി സീറോ എൻ സി സീറോ എന്താണ് അത് ഞാൻ പഠിക്കാൻ പറയുന്നത് എൻ സി സീറോ ഇസ് ഈക്വൽ ടു വൺ അതെങ്ങനെയാണെന്ന് ഓർമ്മിക്കുന്നുണ്ടോ എൻ ഫാക്ടോറിയൽ ബൈ എൻ മൈനസ് സീറോ ഫാക്ടോറിയൽ ആക്ച്വലി എൻ ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ സീറോ ഫാക്ടോറിയൽ ഇസ് വൺ ഇൻറ്റു എൻ മൈനസ് സീറോ എന്ന് പറഞ്ഞാൽ എൻ ഫാക്ടോറിയൽസിൽ എൻ ഫാക്ടോറിയൽ കട്ടായി വൺ ആയി പോകുന്നതാണ് നിങ്ങൾ ഇത്രയെങ്കിലും പഠിച്ചു വെക്കുക എൻ സി സീറോ ഇസ് ഈക്വൽ ടു വൺ ഫോർമുല എന്നോ ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ പഠിക്കണം കേട്ടോ അല്ലാണ്ട് പത്ത് സി സീറോ അപ്പോൾ പത്തേ ബൈ സീറോ എന്നൊന്നും എഴുതി വെക്കരുത് ദയവ് ചെയ്തിട്ട് എഴുതി വെക്കരുത് കേട്ടോ പത്ത് ബൈ സീറോ എന്ന് എഴുതരുത് പത്ത് സി സീറോ എന്ന് പറയുമ്പോൾ നമ്മുടെ വാല്യൂ എത്രയാണ് വൺ ഓക്കെ ടെൻ സി സീറോ ഇസ് ഈക്വൽ ടു വൺ ഓക്കെ ഇൻറ്റു ഹാഫ് റേസ് ടു സീറോ എനി നമ്പർ റേസ് ടു സീറോ ഇസ് ഈക്വൽ ടു വൺ സോ ഇൻറ്റു വൺ ഇൻറ്റു വൺ ഓക്കെ ഇൻറ്റു ഹാഫ് റേസ് ടു ടെൻ മൈനസ് സീറോ ഇസ് ടെൻ ടെൻ മൈനസ് സീറോ സീറോ അല്ല കേട്ടോ ടെൻ മൈനസ് സീറോ ഇസ് ടെൻ അപ്പോൾ വൺ ഇൻറ്റു ഹാഫ് റേസ് ടു ടെൻ ഇസ് ഹാഫ് റേസ് ടു ടെൻ ഇറ്റ് സെൽഫ് അല്ലേ ഇനി വൺ ഇൻറ്റു വൺ കാൽക്കുലേറ്റർ വേണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ ഹാഫ് റേസ് ടു ടെൻ എന്ന് പറഞ്ഞാൽ അർത്ഥം വൺ റേസ് ടു ടെൻ ബൈ ടു റേസ് ടു ടെൻ വിച്ച് ഇസ് ഈക്വൽ ടു വൺ ബൈ വൺ സീറോ ടു ഫോർ അപ്പോഴും എന്താണ് വൺ ഡിവൈഡ് ബൈ വൺ സീറോ ടു ഫോർ ഡിനോമിനേറ്റർ വലുതാണെങ്കിൽ ഉറപ്പായിട്ടും സീറോൻ്റെയും വണ്ണിൻ്റെ ഉള്ളിലെ വാല്യൂ ആയിരിക്കും അല്ലേ മുകളിലുള്ള ചെറുതാണ് ഈ അറ്റ്ലീസ്റ്റ് വൺ ഹെഡ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ പത്ത് കോയിൻസ് ആണ് ടോസ് ചെയ്യുന്നത് അതിൽ അറ്റ്ലീസ്റ്റ് ഒരു ഹെഡെങ്കിലും വരണം അപ്പോൾ ഒരു ഹെഡ് വരാം അതിൽ കൂടുതൽ എത്ര വേണേൽ ഹെഡ്സ് വരാം അല്ലേ രണ്ട് ഹെഡ് വരാം മൂന്ന് ഹെഡ് വരാം നാല് ഹെഡ് വരാം അഞ്ച് ഹെഡ് വരാം ആറ് ഹെഡ് വരാം ഏഴ് ഹെഡ് വരാം എട്ട് ഹെഡ് വരാം ഒമ്പത് ഹെഡ് വരാം പത്തും ഹെഡ് വരാം ഇതൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് ചെയ്യുമ്പോഴേക്കും നമ്മളെ പരീക്ഷയിൽ നിന്ന് സമയം കഴിഞ്ഞു അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള ഒരു വഴി എന്നാൽ വൺ മൈനസ് പ്രീ ഓഫ് നൺ ഓഫ് ദ മസ് ഹെഡ് അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കാം പ്രോബിലിറ്റി ഓഫ് എക്സ് ഇതെന്താണ് ഇതെങ്ങനെയാണ് മാത്തമെറ്റിക്കലി റെപ്രസെൻ്റ് ചെയ്യുക പ്രോബിലിറ്റി ഓഫ് അറ്റ്ലീസ്റ്റ് വൺ ഹെഡ് എന്ന് എങ്ങനെയാണ് റെപ്രസെൻ്റ് ചെയ്യുക പ്രോബിലിറ്റി ഓഫ് അറ്റ്ലീസ്റ്റ് അതായത് വണ്ണോ വണ്ണിൽ കൂടുതൽ എത്ര വേണമെങ്കിലും ആകാം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ വണ്ണോ വണ്ണിൽ കൂടുതൽ എന്ന് പറഞ്ഞാൽ ശരിക്കും എത്ര വരിക പ്രോബിലിറ്റി ഓഫ് എക്സ് ഈക്വൽ ടു വൺ പ്ലസ് പ്രോബിലിറ്റി ഓഫ് എക്സ് ഈക്വൽ ടു ടു പ്രോബിലിറ്റി ഓഫ് എക്സ് ഈക്വൽ ടു ത്രീ എന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങനെ പത്ത് വരെ കൊടുത്തിരുന്ന് കൂട്ടണമെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമോ എക്സ് ഈക്വൽ ടു വൺ കണ്ടുപിടിക്കാനുള്ള ഫോമിൽ എന്താ എം സി ആർ പി റേസ് ടു ആർ ക്യൂ റേസ് ടു മൈനസ് ഇരുന്ന് ചെയ്യണമെങ്കിൽ സമയം പോയി പോകും അപ്പോൾ ഇത് ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട അതിന് പകരം വൺ മൈനസ് നമ്മളെ മാക്സിമം പ്രോബിലിറ്റി എത്രയാണ് നമ്മളെ ടോട്ടൽ പ്രോബിലിറ്റി എന്ന് പറഞ്ഞാൽ വൺ ആണ് അപ്പോൾ ആ വണ്ണിൽ നിന്നും ആരെ കുറച്ചാൽ മതി ലെസ് ദാൻ വൺ പ്രോബിലിറ്റി ഓഫ് എക്സ് ലെസ് ദാൻ വൺ അങ്ങനെ പറഞ്ഞാൽ എന്താ പ്രോബിലിറ്റി ഓഫ് എക്സ് ലെസ് ദാൻ വൺ പ്രോബിലിറ്റി ഓഫ് എക്സ് ലെസ് ദാൻ വൺ അപ്പോൾ വൺ ആവരുത് വൺ ആയില്ലെങ്കിൽ പിന്നെ എന്താ ലെസ് ദാൻ വൺ ഇവിടെ ഗ്രേറ്റർ ദാൻ ഇക്വൽ കണ്ടോ ഓക്കെ ഇനി അങ്ങനെ ഒന്നും ചിന്തിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല നിങ്ങൾ ഇത്രയെങ്കിലും ബൈ ഹാർട്ട് ആക്കി പഠിച്ചു വെക്കുക പ്രോബിലിറ്റി ഓഫ് അറ്റ്ലീസ്റ്റ് ഇസ് ഈക്വൽ ടു വൺ മൈനസ് പ്രോബിലിറ്റി ഓഫ് നൺ ഓക്കെ പ്രോബിലിറ്റി ഓഫ് അറ്റ്ലീസ്റ്റ് ഇസ് ഈക്വൽ ടു വൺ മൈനസ് പ്രോബിലിറ്റി ഓഫ് നൺ ഓഫ് ദം ഹാർട്ട് അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും പഠിച്ചു വെക്കുക കേട്ടോ ഞാൻ ബൈ ഹാർട്ട് പഠിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയല്ല എന്നാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും പഠിച്ചു വെക്കുക അപ്പോൾ ലെസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു എന്ന് പറയുന്നതിന് ടോട്ടൽ പ്രോബിലിറ്റി ആയിട്ടുള്ള വണ്ണിൽ നിന്ന് കുറയ്ക്കുമ്പോൾ അത് ലെസ് ദാൻ വൺ ആണ് ഈ ലെസ് ദാൻ വൺ എന്ന അർത്ഥം എന്താ ഒരിക്കലും വൺ ആവില്ല അപ്പോൾ പിന്നെ ആരേ ആവുള്ളൂ പ്രോബിലിറ്റി ഓഫ് എക്സ് ഈക്വൽ ടു സീറോ ആവുള്ളൂ ഇതാണ് ഇതിൻ്റെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ അല്ലേ വൺ മൈനസ് പി ഓഫ് എക്സ് ഈക്വൽ ടു സീറോ എന്ന് പറയുമ്പോൾ ലെസ് ദാൻ വൺ എന്ന് പറയുന്നത് കൊണ്ടാണ് പി ഓഫ് എക്സ് ഈക്വൽ ടു സീറോ പിന്നെ ലെസ് ദാൻ വൺ എന്ന് പറഞ്ഞാൽ വണ്ണ് എന്നുള്ള കണ്ടീഷനേ അവിടെ ഇല്ല അപ്പം അതിൻ്റെ തൊട്ട് ബാക്കിലത്തെ കണ്ടീഷൻ ആരാണ് സീറോ ആവാനുള്ള ചാൻസേ ഉള്ളൂ അതായത് പി ഓഫ് എക്സ് ഈക്വൽ ടു സീറോ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ നോ ഹെഡ്സ് അല്ലേ അപ്പം നേരത്തെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ റിസൾട്ട് അല്ലേ പ്രോബിലിറ്റി ഓഫ് ഗെറ്റിംഗ് നോ ഹെഡ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട് ദാറ്റ് ഇസ് ദ റിസൾട്ട് വൺ മൈനസ് വൺ ബൈ സീറോ വൺ തൗസൻഡ് ട്വൻറ്റി ഫോർ ഇത് ഞാൻ ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും ചെയ്യാത്തത് കേട്ടോ തൊട്ട് മുമ്പ് നമ്മൾ പ്രോബ്ലം ചെയ്തിട്ടുണ്ട് വൺ ബൈ വൺ തൗസൻഡ് ട്വൻറ്റി ഫോർ ഇനി നമ്മൾ ഇതിൻ്റെ വാല്യൂ എങ്ങനെയാണ് പഠിക്കും അപ്പോൾ വൺ മൈനസ് വൺ ബൈ ടു നമ്മളെങ്ങനെ ചെയ്യാം ജസ്റ്റ് ക്രോസ് ആക്കും അല്ലെ വൺ ഇൻറ്റു ടു ചെയ്യുന്ന പോലെ ഇത് ഇങ്ങോട്ട് ക്രോസ് ആക്കും അല്ലേ
അപ്പോൾ വൺ ഇൻറ്റു 1024 എന്ന് പറയുമ്പോൾ 1024 ഇവിടെ ഉള്ളത് അങ്ങനെ തന്നെ എഴുതി വെക്കുക ഡിവൈഡഡ് ബൈ 1024 അതായത് 1023 ഡിവൈഡഡ് ബൈ 1024 അപ്പോഴും നമുക്ക് എന്താ ഈ 1024നേക്കാട്ട് ചെറിയ നമ്പർ ആണെങ്കിൽ ഉറപ്പായിട്ട് എന്താണ് സീറോ ഇൻറ്റു വൺ ഇൻറ്റു ഉള്ള വാല്യൂ ആയിരിക്കും ഓക്കെ ഈ താഴെയുള്ള ഡിജിറ്റിനെക്കാട്ടും ഡിനോമിനേറ്ററിനെക്കാട്ടും വലുതാണ് മുകളിലുള്ളത് വെച്ചാലുള്ളൂ നമുക്ക് പ്രോബിലിറ്റി തെറ്റായി പോകാം ഓക്കെ എപ്പോഴും ചെറുതായിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാകണ്ട സീറോ ഇൻറ്റു വൺ ഇൻറ്റു ഉള്ള വാല്യൂ തന്നെ ഉണ്ടാവും നിങ്ങൾക്ക് വേണമെങ്കിൽ കാൽക്കുലേറ്റർ എടുത്ത് എൻ്റെ വാല്യൂ കണ്ടെത്താം ഓക്കെ ഓക്കെ നോട്ട് മോർ ദാൻ ത്രീ ഹെഡ്സ് മൂന്നിൽ കൂടാൻ പാടില്ല എന്താ പറഞ്ഞത് നോട്ട് മോർ ദാൻ ത്രീ ഹെഡ്സ് മൂന്ന് ഹെഡ്സിൽ കൂടാൻ പാടില്ല നമ്മൾ എത്ര എണ്ണം ഇട്ടു 10 കോയിൻസ് ആണ് ഇടുന്നത് അതിൽ മൂന്ന് ഹെഡ്സിൽ കൂടുതലാവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എത്ര ഓപ്ഷൻസ് വരെ നമുക്ക് വരാം ഒന്നുകിൽ സീറോ ഹെഡ്സ് വരാം അല്ലെങ്കിൽ വൺ ഹെഡ്സ് വരാം അല്ലെങ്കിൽ ടു ഹെഡ്സ് വരാം അല്ലെങ്കിൽ ത്രീ ഹെഡ്സ് വരാം അല്ലെ ത്രീ ഹെഡ്സ് വന്നൂടെ നോട്ട് മോർ ദാൻ ത്രീ ഹെഡ്സ് എന്നാണ് പറഞ്ഞത് അപ്പോൾ ത്രീയിൽ കൂടുതൽ വരാൻ പാടില്ല എന്നുള്ളൂ ഫോറും ഫൈവ് ഒന്നും വരാൻ പാടില്ല അപ്പോൾ നമ്മുടെ ഓപ്ഷൻസ് ഇവിടെ കിട്ടി എന്തൊക്കെയാണ് ഓപ്ഷൻസ് അപ്പോൾ നമ്മൾ ഈ മാത്തമാറ്റിക്കലി എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യും നോട്ട് മോർ ദാൻ ത്രീ എന്ന് പറഞ്ഞ അർത്ഥം എന്താ ത്രീയിൽ കൂടാൻ പാടില്ല അപ്പം മാക്സിമം ത്രീ വരെ വരാം അല്ലേ അപ്പോൾ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ത്രീ വരെ വരാം ദാറ്റ് ഈസ് മാത്തമാറ്റിക്കൽ ഓപ്ഷൻ നിങ്ങൾക്ക് ഈ മാത്തമാറ്റിക്കലി എഴുതാൻ ബുദ്ധിമുട്ടില്ല ലെസ് ദാനും ഗ്രേറ്റർ ദാനും പിന്നെ കറക്റ്റായിട്ട് എഴുതാൻ പറ്റാത്തവർ ചെയ്യാൻ നിൽക്കരുത് പറയുമ്പം നോട്ട് മോർ ദാൻ ത്രീ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയും ആലോചിക്കാം ത്രീയിൽ കൂടാൻ പാടില്ല അപ്പോൾ ത്രീ വരെ വരാം ഓക്കെ അങ്ങനെ മാത്രം വിചാരിച്ച് ചെയ്യുക അല്ലാതെ നിങ്ങൾ കയറിയിട്ട് ഈ ചിഹ്നം നിങ്ങൾക്ക് കറക്റ്റായിട്ട് എഴുതാൻ പറ്റിയിട്ടില്ലെങ്കിൽ എഴുതാൻ നിൽക്കരുത് കേട്ടോ അറിയുന്ന പോലെ എഴുതുക പക്ഷേ തെറ്റിച്ച് എഴുതാൻ നിൽക്കരുത് അറിയുമെങ്കിൽ മാത്രം എഴുതുക ഈ ചിഹ്നം നമുക്ക് നിർബന്ധമല്ല ഇത് ഈ ക്വസ്റ്റ്യന് നമുക്ക് ഇവിടെ ആൻസർ ആയിട്ട് ലെസ് ദാൻ ത്രീ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ത്രീ മതി അതായത് ത്രീ മോ നോട്ട് മോർ ദാൻ ത്രീ ഹെഡ്സ് ത്രീയിൽ കൂടാൻ പാടില്ല അപ്പൊ ത്രീ വരെ വരാം ദാറ്റ് ഇസ് എക്സ് ഈക്വൽ ടു സീറോ ആവുന്ന കണ്ടീഷൻ ഉണ്ട് ഒരു സീറോ ആകാം സീറോ ഹെഡ്സ് ആവാം അതല്ല പ്രോബിലിറ്റി ഓഫ് എക്സ് ഈക്വൽ ടു വൺ ആകാം അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഓർ തന്നെ ഇവിടെ പ്ലസ് തന്നെ കേട്ടോ എക്സ് ഈക്വൽ ടു ടു ആവാം അല്ലെങ്കിൽ പ്രോബിലിറ്റി ഓഫ് എക്സ് ഈക്വൽ ടു ത്രീ ആകാം അപ്പൊ ഇത്രയും കണ്ടീഷൻസ് ഉണ്ട് പക്ഷെ ഇത്രയും കണ്ടീഷനിൽ നമ്മൾ ഏറെക്കുറെ ഒക്കെ നമ്മൾ ചിലതൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് പി എഫ് എക്സ് ഈക്വൽ ടു സീറോ അറിയാം അല്ലെ പി എഫ് എക്സ് ഈക്വൽ ടു സീറോ നമ്മൾ വാല്യൂ കണ്ടുപിടിച്ചിട്ട് 1/1024 ആണ് പി എഫ് എക്സ് ഈക്വൽ ടു വൺ കണ്ടുപിടിക്കണം പി എഫ് എക്സ് ഈക്വൽ ടു വൺ എന്ന് പറഞ്ഞാൽ എന്താ എൻ സി ആർ പി റേസ് ടു ആർ ക്യൂ റേസ് ടു എൻ മൈനസ് ആർ അവിടെ ആറിന്റെ വാല്യൂസിലൊക്കെ എന്തായി മാറും വൺ പിന്നെ എൻ എത്രയാണ് എൻ 10 അല്ലേ പിന്നെ പി എത്രയാണ് ഹാഫ് ക്യൂ എത്രയാണ് ഹാഫ് ഓക്കെ അപ്പൊ ആ വാല്യൂസ് അങ്ങോട്ട് എടുത്താൽ മതി പി എഫ് എക്സ് ഈക്വൽ ടു ടു ആണെങ്കിലോ 10c2 ഹാഫ് റേസ് ടു 2 ഹാഫ് റേസ് ടു 10-2 അതുപോലെ 10c3 ഹാഫ് റേസ് ടു 3 ഹാഫ് റേസ് ടു 10-3 വാല്യൂ അറിയാം അത് അങ്ങനെ തന്നെ എഴുതി വെച്ചോട്ടെ ഇതിന്റെ 1/1 ഹാഫ് റേസ് ടു 1 ഹാഫ് റേസ് ടു 10-1 ഇസ് 9 ഓക്കെ 10c2 എന്ന് പറഞ്ഞാൽ 10 × 9/1 × 2 ഹാഫ് റേസ് ടു 2 അങ്ങനെ തന്നെ എഴുതി വെക്കാം ഹാഫ് റേസ് ടു 10-8 10-8 ഇസ് സോറി 10-2 ഇസ് 8 10c3 എന്ന് പറഞ്ഞാൽ 10 × 9 × 8 by 1 × 2 × 3 സയന്റിഫിക് കാൽക്കുലേറ്റർ ആണെങ്കിൽ 10c3 എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ വാല്യൂ കിട്ടും കേട്ടോ ഹാഫ് റേസ് ടു 3 ഹാഫ് റേസ് ടു 10-3 ഇസ് 7 അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു കാര്യം കാണാൻ പറ്റും 10 അവിടെ നിന്നോട്ടെ ഇവിടെ നോക്കണ്ട ഹാഫ് റേസ് ടു ഇവിടെ രണ്ട് ബേസ് സെയിം ആണ് ബേസ് സെയിം ആണെങ്കിൽ എക്സ്പോണൻസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി ഹാഫ് റേസ് ടു 1 ഹാഫ് റേസ് ടു 9 ആണെങ്കിൽ ഇൻറ്റു ആണ് നടുവിൽ അല്ലെ അപ്പൊ നമുക്ക് ഹാഫ് റേസ് ടു 9+1 ദാറ്റ് ഈസ് ഹാഫ് റേസ് ടു 10 എന്ന് കൊടുക്കാം അതേപോലെ 10 × ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും 45 എന്ന് കിട്ടും ഇവിടെ എന്ത് കിട്ടും ഹാഫ് റേസ് ടു ഇവിടെ പിന്നെ കണ്ട ഹാഫ് റേസ് ടു 2 ഹാഫ് റേസ് ടു 8 അപ്പൊ ഹാഫ് റേസ് ടു 8+2 ദാറ്റ് ഈസ് 10 അതേപോലെ ഇവിടെ കട്ട് ചെയ്യാം 3 3s 2 4s അല്ലെ അപ്പൊ എത്ര കിട്ടും 4 3s 12 12 10s 120 120
ഇവിടെന്തെട്ടും half raised to half raised to 3 ഉം half raised to 7 ഉം രണ്ടും കൂടി കൂട്ടി കഴിഞ്ഞാൽ 3 plus 7 is 10 ഓക്കേ 2 4 plus 10 into ഇതെന്താ സംഭവം half raised to 10 എന്താ 1 by 1024 plus 45 into 1 by 1024 plus 120 into 1 by 1024 ഓക്കേ अब नमक 1024 एल कॉमन अल 1 by 1024 दैट इज 1024 कॉमन एड़ता उ इवड़े ना वण इवड़े कॉमन एड़ता इवे बाकी टेन इवड़े कॉमन एड़ता ना 45 प्लस इवड़े कॉमन एड़ता 120 अब अत्र कई 1024 इंटू इवड़े कैडी 56 प्लस 120 इज 176 176 बै 1024 अब नमेंसर कटी 176 by 1024 ओके अब डिनोमिनेटर का न्यूमरेटर चुद आयोजा जीरो वणी वालू आ अब नमुक पी ऑफ अटलीस्ट 4 हेड्स वे 4 हेड्स कूड़ल कुछ कुया पा अब 4 of 4 कूड़ल अब ग्रेटर दैन और इक्वल टू 4 अ ഞാൻ പറഞ്ഞു ഇത് എഴുതാൻ അറിയില്ലെങ്കിൽ എഴുതാൻ നിൽക്കരുത് ട്ടോ ഓപ്ഷൻസ് വരുന്ന ആലോചിക്കാം പി ഓഫ് എക്സ് ഈക്വൽ ടു 4 പ്ലസ് പി ഓഫ് എക്സ് ഈക്വൽ ടു 5 പ്ലസ് പി ഓഫ് എക്സ് ഈക്വൽ ടു 6 പ്ലസ് പി ഓഫ് എക്സ് ഈക്വൽ ടു 7 അപ്പോൾ ഒരുപാട് ഉണ്ട് ല്ലേ പി ഓഫ് എക്സ് ഈക്വൽ ടു 6 7 8 9 10 വരെ ചെയ്യണം അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ പി ഓഫ് എക്സ് ഈക്വൽ ടു 4 ചെയ്യണം 5 ചെയ്യണം 6 ചെയ്യണം 7 ചെയ്യണം 8 ചെയ്യണം 9 ചെയ്യണം 10 വരെ ഇന്ന് സമയം വെക്കും അപ്പോൾ വീണ്ടും എളുപ്പവഴി ചെയ്യണം അപ്പോൾ ग्रेटर देन और इक्वल टू 4 अब मैक्सिमम प्रोबेबिलिटी 1 ओके माइनस प्रोबेबिलिटी ऑफ एक्स लेस देन 4 ओके अदायद नम्मल मैक्सिमम प्रोबेबिलिटी आयिट्टुल्ल 1 इल निन्नुम मैक्सिमम प्रोबेबिलिटी फुल ऑप्शन आण अदिल निन्नुम लेस देन 4 अब 4 उपयोगिक्करुत 4 अप टू 4 वरेयुल्ल ऑप्शन्स एडुक्कुक ओके अटलीस्ट 4 എന്ന് പറഞ്ഞാൽ 4 ഓ 4 ൽ കൂടുതലോ അപ്പോൾ നമ്മൾ അത് കണ്ടുപിടിക്കുന്നതിന് പകരം ടോട്ടൽ പ്രോബബിലിറ്റിയിൽ നിന്നും ഏത് കുറയ്ക്കുന്നു നമ്മളുടെ ബാക്കിയുള്ള പോർഷൻസ് അതായത് ലെസ് ദാൻ 4 ലെസ് ദാൻ 4 എന്ന് പറഞ്ഞെങ്കിൽ അപ് ടു 4 വരെയുള്ള കണ്ടീഷൻ 0 ഹെഡ്സ് ആവാം 1 ഹെഡ്സ് ആവാം 2 ഹെഡ്സ് ആവാം 3 ഹെഡ്സ് ആവാം 4 ഹെഡ്സ് ആവാൻ പാടുണ്ടോ ഇല്ല കാരണം അറ്റ്ലീസ്റ്റ് 4 ഹെഡ് എന്നാണ് പറഞ്ഞത് അപ്പോൾ അത് അത് പാടില്ല ട്ടോ ദാറ്റ് ഈസ് 1 മൈനസ് ഇവിടെ ഓപ്ഷൻ വരെ പി ഓഫ് എക്സ് ഈക്വൽ ടു 0 പി ഓഫ് എക്സ് ഈക്വൽ ടു 1 പി ഓഫ് എക്സ് ഈക്വൽ ടു 2 പി ഓഫ് എക്സ് ഈക്വൽ ടു 3 ഇത്രയും ഓപ്ഷൻസ് ആണ് വരുന്നത് പി ഓഫ് എക്സ് ഈക്വൽ ടു ഇത്രയും ഓപ്ഷൻസ് ആണ് വരുന്നത് അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം നമുക്ക് ഇവിടെ നിന്നും എഴുതാൻ തുടങ്ങാം അല്ലേ 1 മൈനസ് എക്സ് ഈക്വൽ ടു 0 പ്ലസ് പി ഓഫ് എക്സ് ഈക്വൽ ടു 1 പ്ലസ് പി ഓഫ് എക്സ് ഈക്വൽ ടു 2 പ്ലസ് പി ഓഫ് എക്സ് ഈക്വൽ ടു 3 അതിപ്പോൾ നമ്മൾ ചെയ്ത് കണ്ടുപിടിച്ചു അല്ലേ നേരത്തെ നമ്മൾ നോട്ട് മോർ ദാൻ എന്ന് പറഞ്ഞിട്ട് കണ്ടുപിടിച്ച വാല്യൂ എത്രയായിരുന്നു 176 by 104 1024 176 by 1024 അല്ലേ അതായത് 1024 മൈനസ് 176 by 1024 അല്ലേ 84 ഓ 848 വരും അല്ലേ ഇത് തമ്മിൽ മൈനസ് ചെയ്താൽ മൈനസ് ഓക്കെ അപ്പോൾ അത്ര കിട്ടും 848 by 1024 എന്ന് കിട്ടും ഇത് വെച്ച് നിങ്ങൾ നിർത്തിക്കോ കുഴപ്പമൊന്നുമില്ല ഇനി വേണമെങ്കിൽ സമയം ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ആൻസർ ചെയ്താം അപ്പോൾ എത്ര കിട്ടും 2 കൊണ്ട് കട്ട് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും 2 by 64 അപ്പോൾ നിങ്ങൾക്ക് ഇത് സമയമില്ല അത് കട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ വെച്ച് നിർത്തിക്കോ കേട്ടോ എന്നിട്ട് ബാക്കിയുള്ളത് സമയം കിട്ടുവാണെങ്കിൽ ചെയ്താൽ മതി ഓക്കെ അപ്പോൾ ഇത്രയും കണക്കുകൾ ഞാൻ ഒറ്റയടിക്ക് ചെയ്തതെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റിൻ്റെതും നിങ്ങൾക്ക് നോട്ട് മോർ ദാൻ ആ വാക്കുകൾ കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ പ്രോബ്ലം ചെയ്യാൻ പറ്റും ഓക്കെ ആ ലെസ് ദാൻ ഓർ ഈക്വൽ ടു അതുപോലെ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു എല്ലാം ഒരൊറ്റ പ്രോബ്ലത്തിൽ വന്നിട്ടുണ്ട് സാവധാനം കേട്ട് മനസ്സിലാക്കി ചെയ്യാം കേട്ടോ ഓക്കെ അപ്പോൾ ഇന്നത്തെ ക്ലാസ് ബൈ